ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ഈസി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ടിഫിനായിട്ട് കൊടുത്തു വിടാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരെണ്ണം ഒരു ഫ്രൂട്ട് ക്ലബ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ഒരെണ്ണം ഒരു ട്യൂണ റാപ്പെന്നോ ട്യൂണ ചപ്പാത്തി റോളെന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പേര് പറയാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റത്തെ റെസിപ്പി കാണാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ചപ്പാത്തി വെച്ചിട്ടുള്ള ഒരു ട്യൂണ റാപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാവില്ല, ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതോടെ ഫ്രഷ് ആയിട്ട് തന്നെ ചപ്പാത്തി ഇവിടെ ഒരെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ സെയിം പാനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി, അതായത് സവോളയും ഒരു ചെറിയ കഷ്ണം തക്കാളി, പിന്നെ കുറച്ച് വേപ്പില, അത്രയും കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂണ വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതുപോലെ ക്യാൻഡ് ട്യൂണ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ട്യൂണ വെച്ചിട്ട് മാത്രമല്ല, നമുക്ക് ചിക്കൻ വെച്ചിട്ടും എഗ്ഗ് വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഇനി വെജ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ചിക്കനോ ട്യൂണ അങ്ങനെ എന്താണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുറച്ച് കുറവ് കിട്ടുക, കുറച്ച് മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ എരിവിനായിട്ട് കുരുമുളകാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതങ്ങ് ഇളക്കിയെടുക്കുക. പിന്നെ അറിയാമല്ലോ, ട്യൂണക്ക് അധികം വേവ് ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് മസാല കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ റാപ്പ് ചെയ്യുന്നത് നോക്കാം. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പകുതി വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ റാപ്പ് ചെയ്യാം. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ടൊമാറ്റോ സോസ് ആക്കി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജീസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുക്കുംബറാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കുക്കുംബർ തന്നെയാണ് ഞാൻ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ എന്തായാലും എടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് ഇനി അടുത്ത സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ട്യൂണേൻ്റെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ട്യൂണക്ക് പകരം നമുക്ക് ചിക്കനോ ഫിഷോ വേറെ എന്തെങ്കിലും ഫിഷോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. ഞാനിവിടെ ഇതുപോലെ ബോട്ടിൽ വരുന്ന മയോണൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ളത് എടുക്കാം. രണ്ടും ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇത് ഈ 4 സൈഡിക്കുമായിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഭയങ്കര സിമ്പിളല്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്, അതേസമയം ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഞാൻ 2 എണ്ണം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുത്ത് അത്യാവശ്യം വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും. നമുക്ക് അത്യാവശ്യം വെജീസും കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല യമ്മി ആയിട്ടുള്ള ഒരു റാപ്പാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി സെക്കൻഡ് ഡിഷിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് ഉണ്ടാക്കുന്നത് ഇവിടെ ഒരു ഫ്രൂട്ട് സാൻഡ്വിച്ചാണ് കേട്ടോ, ഫ്രൂട്ട് ക്ലബ് സാൻഡ്വിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആപ്പിളും സ്ട്രോബെറിയും കിവിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മൾട്ടിഗ്രെയിൻ ബ്രെഡ് ഉണ്ടല്ലോ അതും, പിന്നെ പൈനാപ്പിൾ ജാമും സ്ട്രോബെറി ജാമുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. ഏത് ഫ്രൂട്ട്സാണെന്നൊന്നുമില്ല. ഞാനിവിടെ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എടുത്തു. ഇതിന് പകരം നമുക്ക് മാംഗോ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ പഴം, റോബസ്റ്റ പഴം ഉണ്ടല്ലോ അത് വെക്കാം. അങ്ങനെ ഏതാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് വെച്ചാൽ അത് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇതുപോലെ നമ്മൾ നല്ല സ്ലൈസ് ചെയ്തിട്ട് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബ്രെഡിൽ കുറച്ചുകൂടെ ഇരിക്കാൻ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇത് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ട് ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇത് ഫയറോ നമ്മളൊന്നും തീയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ മൾട്ടിഗ്രെയിൻ ബ്രെഡ് എടുത്തുകൊണ്ട് കണ്ടോ, അതിൽ ഫ്ലാക്സ് സീഡുമിൽ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പാക്ക് ബ്രെഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോർമൽ വൈറ്റ് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റാം. ഞാനിവിടെ മാറ്റുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് നമുക്കതിൽ സ്ട്രോബെറി ജാമാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. ഇനി ജാമിന് പകരം ഒരു പീസ് ബ്രെഡിൽ ജാമാക്കിയിട്ട് അടുത്ത പീസിൽ വേണമെങ്കിൽ നമുക്ക് ക്രീം ചീസൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ.
കുട്ടികൾക്ക് ഏതാണോ ഇഷ്ടം, ഇനി പീനട്ട് ബട്ടർ ഇഷ്ടമുള്ളവർക്ക് അതാക്കി കൊടുക്കാം. അങ്ങനെ പിള്ളേർക്ക് ഏതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റത്തേൽ ഞാൻ ആപ്പിളിൻ്റെ പീസസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൽ ഞാനിതുപോലെ പൈനാപ്പിൾ ജാമാണ് ഇട്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ ഞാൻ സ്ട്രോബെറിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ജാം ഞാൻ പറഞ്ഞല്ലോ, ഈ 2 ജാം തന്നെ വേണമെന്നില്ല, ഒരു ജാമും പിന്നെ ഒരു ക്രീം ചീസോ ഇനി ബട്ടർ ഇഷ്ടമുള്ളവർക്ക് ബട്ടറോ അങ്ങനെ ഏത് വേണമെങ്കിലും കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൽ ഞാൻ വീണ്ടും സ്ട്രോബെറിൻ്റെ ജാം ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ കിവി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്നാക്കായിട്ട് വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു യമ്മി സാൻഡ്വിച്ചാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർ ഫ്രൂട്ട്സും കഴിച്ചോളും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കിവി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതെ, ഇനി ലാസ്റ്റ് ഒരു ബ്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കുക്ക് ചെയ്യണ്ട, ഇത് ടോസ്റ്റും ചെയ്യരുത് കേട്ടോ. ടോസ്റ്റ് ചെയ്താലും നമ്മൾ, കാരണം ഫ്രൂട്ട്സൊക്കെ നമ്മൾ പച്ച അങ്ങനെ വെക്കുന്നതല്ലേ, അപ്പോൾ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കുക്കായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ തന്നെ കഴിക്കാനാണ് ടേസ്റ്റ്. ഇനി ഞാനിത് സെൻറ്ററിൽ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ തന്നെ. എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഇങ്ങനെ പീസസും ആ ജാമും ഒക്കെ നല്ല ലുക്കാണ് കാണാൻ, കഴിക്കാൻ അതിനേറെ യമ്മിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ 2 റെസിപ്പിയും, ഈ ക്ലബ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള റാപ്പും, രണ്ടും എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും ആൻഡ് ബൈ.